ഈ വർഷം എയ്ഡഡ് ഗവൺമെന്റ് അൺഎയ്ഡഡ് സ്കൂളുകളിലായി 330,000 കുട്ടികളാണ് ഒന്നാം ക്ലാസ്സിലേക്ക് വരുന്നത്. പ്രാവശ്യത്തെ സംസ്ഥാന പ്രവേശനോത്സവം എറണാകുളം ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് രാവിലെ 10 മണിക്ക് നടത്തുന്നത്. അതോടൊപ്പം തന്നെ ജില്ലാ ഉപജില്ലാ സ്കൂൾ തലത്തിലും വിപുലമായ തോതിലുള്ള പ്രവേശനോത്സവ പരിപാടികൾ സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ 12,644 സ്കൂളുകളിൽ എല്ലാം ഈ പ്രവേശനോത്സവം ഈ പ്രാവശ്യം നടക്കുകയാണ്. ഈ അധ്യയന വർഷം PTA ശാക്തീകരണ വർഷമായി നമ്മൾ പ്രഖ്യാപിക്കുകയാണ്. കാരണം PTAകൾ നമ്മുടെ സ്കൂളുകളിലെ വിദ്യാഭ്യാസ നിലവാരത്തിന്റെ കാര്യത്തിലും മറ്റ് പൊതുവായ എല്ലാ കാര്യങ്ങളിലും വളരെ ശ്രദ്ധേയമായ പങ്കാണ് വഹിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ PTAകളെ ശാക്തീകരിക്കുക എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ ഉള്ള PTA ശാക്തീകരണ വർഷമായി ഈ വർഷം പ്രഖ്യാപിക്കുകയാണ്. കാര്യക്ഷമതയും ശാന്തവുമായ അധ്യയന വർഷം സമ്മാനിക്കുന്നതിന് വേണ്ടി ഒട്ടേറെ പരിപാടികൾ വിദ്യാഭ്യാസ വകുപ്പ് ആവിഷ്കരിക്കുന്നുണ്ട്. സർക്കാർ വിദ്യാലയങ്ങളെല്ലാം തന്നെ ഈ മദ്യവേനലവധി കാലത്ത് അവരുടെ അറ്റകുറ്റപ്പണികളെല്ലാം തീർത്ത് മോടി പിടിപ്പിച്ച് കുട്ടികളെ സ്വീകരിക്കാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. സ്കൂൾ പരിസരത്ത് ഈ ലഹരി പദാർത്ഥങ്ങളുടെ വിൽപ്പന ഇപ്പോൾ നേരത്തെ 100 മീറ്റർ എന്ന് പറഞ്ഞൊരു ഉത്തരവുണ്ടായിരുന്നത് കഴിഞ്ഞതിന്റെ മുമ്പിലത്തെ ക്യാബിനറ്റ് മാറ്റി 400 മീറ്റർ തന്നെ ആക്കി. അത് അതിന്റെ ഉപയോഗം അല്ലെങ്കിൽ അതിന്റെ ആ ഒരു ഇത് തടയാൻ വേണ്ടിയുള്ള കർശനമായ നടപടികൾ സ്വീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ നമുക്കറിയാം കഴിഞ്ഞ വർഷം ഒട്ടേറെ വാഹന അപകടങ്ങൾ കുട്ടികളെ കയറ്റിയ ബസ്സുകളുടെയൊക്കെ അപകടങ്ങളുണ്ടായി. അപ്പോൾ അത് തടയാൻ വേണ്ടി എണ്ണത്തിലധികം ഒരു ബസ്സിന്റെ കപ്പാസിറ്റിക്ക് അധികം കുട്ടികളെ കയറ്റി ഓടുന്ന വണ്ടികൾക്കെതിരായി കർശന നടപടി സ്വീകരിക്കാൻ വേണ്ടിയുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. അതുപോലെ ഈ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യമുള്ള വിദ്യാലയങ്ങളിൽ അത് കർശനമായ നിരീക്ഷണത്തിന് വിധേയമാക്കി അവിടെ ആഭ്യന്തരവകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന് അത്തരം സ്കൂളുകളുടെ പ്രത്യേകമായി ഇതിനെ ഐഡന്റിഫൈ ചെയ്തുകൊണ്ട് അവിടെ പ്രത്യേകമായ സംവിധാനങ്ങൾ ഏർപ്പെടുത്താനുള്ള നടപടികൾ സ്വീകരിക്കുന്നതാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ഈ ധാർമ്മിക നിലവാരം കൂടി മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി ഒരു ധർമ്മസേന ഓരോ സ്കൂളുകളിലും രൂപീകരിക്കാനുള്ള പരിപാടിയുണ്ട്. 10 രക്ഷാകർത്താക്കളടങ്ങുന്ന ഒരു സമിതിയായിരിക്കും. അതിന്റെ ഓരോ പഞ്ചായത്തിലും അതിന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടി മോണിറ്റർ ചെയ്യാൻ വേണ്ടി ക്ഷേമകാരികൾ എന്നറിയപ്പെടുന്ന കോർഡിനേറ്റർമാരെ നിയമിക്കുന്നുണ്ട്. അവർക്ക് കൌൺസിലിംഗ് വരെയുള്ള അടക്കമുള്ള പരിശീലനങ്ങൾ അവർക്ക് നൽകുന്നതാണ്.